ഞങ്ങൾക്ക് ഒരു ഫാമിലി ഫോട്ടോ ചെയ്യാറുണ്ട് സാർ. എന്ന് വെച്ചാൽ എന്റെയും വൈഫിന്റെയും ഉണ്ണിയുടെയും ഫോട്ടോ ഉണ്ട്, അതിലേക്ക് അമ്മേനെ ആഡ് ചെയ്യണം. അമ്മേരെ ഫുൾ സൈസ് ഫോട്ടോ ഇല്ലേ, അമ്മേരെ ഹാഫ് സൈസ് ഫോട്ടോ ഉള്ളു. അപ്പൊ അമ്മേരെ മടിയിലേക്ക് ഉണ്ണിനെ ഇരുത്തണ പോലെ ഒരു ഫോട്ടോ സെറ്റ് ചെയ്യാനായിരുന്നു. ஒரு முறை என்ன பாரம்மா, கடவுளின் கண்கள் நீயம்மா, காவலிலும் போல் ஏதம்மா, உன் போல் அம்மா யாரம்மா, விரல்களை பிடித்திடும் போல்